ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കേക്കിൻ്റെ ഫോട്ടോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ഈ ഒരു വീഡിയോയിൽ എത്ര കേക്കിൻ്റെ ഫോട്ടോസാണ് ഉള്ളത്? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: UK സ്പേസ് ഇട്ട ശേഷം നിങ്ങൾ എവിടെ നിന്നാണോ കമൻറ്റ് ചെയ്യുന്നത് ആ ഒരു ജില്ലയുടെ നെയിം, അതിൻ്റെ കൂടെ കേക്കിൻ്റെ ഫോട്ടോസിൻ്റെ നമ്പർ, പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗിഫ്റ്റിൻ്റെ നെയിമും കൂടി കൊടുക്കാം. അപ്പോൾ ഗിഫ്റ്റിൻ്റെ നെയിം ഈ സൈഡിൽ കൊടുക്കുന്ന അതേ സ്പെല്ലിങ്ങോട് കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ കേരള അല്ലാത്ത മറ്റ് സ്റ്റേറ്റിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റിൻ്റെ നെയിം കൊടുത്താൽ മതി. പിന്നെ ഗൾഫ് കൺട്രീസിൽ നിന്നുള്ളവരാണെങ്കിൽ ആ ഒരു കൺട്രിയുടെ നെയിമും കൂടി കൊടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എവിടെ നിന്നൊക്കെയാണ് ആളുകൾ കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു ദിവസം നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.